മൂന്നാർ ഒഴിപ്പിക്കലും അതേ ചൊല്ലിയുള്ള സി പി എം സി പി ഐ തർക്കങ്ങളിലും കുടുങ്ങി ഭരണമുന്നണി ഉലഞ്ഞു നിൽക്കുന്നു. വൈദ്യുതി മന്ത്രി എം എം മണിയുടെ വിവാദ പ്രസ്താവനകൾ സർക്കാരിനെ കടുത്ത പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോയി. മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് പ്രതിപക്ഷം. മദ്യനയം, ക്രമസമാധാന തകർച്ച, റേഷൻ വിതരണത്തിലെ പ്രതിസന്ധി, എ കെ ശശീന്ദ്രന്റെ രാജി തുടങ്ങിയവയെല്ലാം പ്രതിപക്ഷത്തിന് ആയുധമാണ്. മൂന്നാർ വിഷയത്തിൽ ആദ്യ ദിവസം തന്നെ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകും. ഭരണപക്ഷത്തെ ഭിന്നത നിയമസഭയിലും പ്രകടമാകുമോ എന്നത് നിർണായകമാണ്. ദേവികുളം സബ് കളക്ടർക്കും പെമ്പിളെ ഒരുമിക്കുമെതിരായ വിവാദ പ്രസ്താവനകളുടെ പേരിൽ വൈദ്യുതി മന്ത്രി എം എം മണിയുടെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെടും. ആദ്യ ദിവസം തന്നെ നിയമസഭ പ്രക്ഷുബ്ധമാകാനാണ് സാധ്യത. പ്രതിപക്ഷം എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം എന്നുള്ളത് അവരുടെ കൂടി തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ലേ. പക്ഷെ സഭയുടെ നടപടിക്രമങ്ങളിലും നടത്തിപ്പിലും പ്രതിപക്ഷം പൂർണ്ണമായി സഹകരിക്കുമെന്ന നല്ല ആത്മവിശ്വാസമാണ് എനിക്ക്. സുപ്രധാന നിയമനിർമ്മാണങ്ങളും സഭയുടെ പരിഗണനയ്ക്ക് വരും. സ്കൂളുകളിൽ മലയാളം നിർബന്ധമാക്കുന്ന ബിൽ 27-ന് പരിഗണിച്ചേക്കും. ലാവ്ലിൻ കേസിലെ നിർണായകമായ ഹൈക്കോടതി വിധി സഭാസമ്മേളനത്തിനിടെ ഉണ്ടാകും. മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും വിധി തിരിച്ചടിയാകുമോ എന്നതും ഉറ്റുനോക്കപ്പെടുന്നു. ഏപ്രിൽ 27-ലെ സഭാസമ്മേളനം സെക്രട്ടേറിയറ്റിലെ പഴയ നിയമസഭാ ഹാളിലാണ്. ആദ്യ സർക്കാരിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണിത്. സി ജി കിടക്കൽ, മധുഭൂമി ന്യൂസ്, തിരുവനന്തപുരം.